ആധുനിക ജീവിത സാഹചര്യത്തിന്റെ സമയക്കുറവിലും സ്ഥലക്കുറവിലും സ്വന്തം കൃഷിത്തോട്ടമൊരുക്കാൻ സാധിക്കാത്തവരാണോ നിങ്ങൾ? എങ്കിലിതാ ഒരു സന്തോഷ വാർത്ത. വെള്ളമൊഴിക്കേണ്ടതില്ലാത്ത ഗ്രീൻ കൈരളിയുടെ റെഡിമെയ്ഡ് അടുക്കളത്തോട്ടം, ഇന്റലിജന്റ് കിച്ചൺ ഗാർഡൻ, ഒപ്പം റെഡിമെയ്ഡ് മഴമറയും. നഗരങ്ങളിലെ ഫ്ളാറ്റുകളിലും വില്ലകളിലും ഒപ്പം ഗ്രാമങ്ങളിലും ഏത് സമയക്കുറവിലും സ്ഥലക്കുറവിലും ഒരു ഹൈടെക് അടുക്കളത്തോട്ടം ഒരുക്കാം. കൃഷിക്കിനി നമ്മൾ വെള്ളമൊഴിക്കേണ്ട. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുമെങ്കിലും ഇന്ത്യയിൽ തന്നെ ആദ്യമായി നൂതന സാങ്കേതിക വിദ്യയിൽ പേറ്റന്റ് അംഗീകാരത്തിൽ ഗ്രീൻ കൈരളി നിർമ്മിച്ച ഈ റെഡിമെയ്ഡ് അടുക്കളത്തോട്ടത്തിൽ ഇത് തികച്ചും സാധ്യമാണ്. ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ എല്ലാ ചെടികളിലേക്കും എത്തുന്ന വെള്ളം വാട്ടർ ടൈമർ ഘടിപ്പിക്കുന്നതിലൂടെ ദിവസേന നടത്തുന്ന പരിചരണം ഇനി പഴങ്കഥ ആവുകയാണ്. മാത്രമല്ല, മൊബൈൽ ഫോണിലൂടെ ജലനിയന്ത്രണം സാധിക്കുന്ന മോഡലും ഇവർ വിപണിയിലെത്തിക്കുന്നുണ്ട്. 5 മുതൽ 44 വരെ ഗ്രോ ബാഗ് കപ്പാസിറ്റിയിൽ 4 മോഡലുകളിൽ ഇന്റലിജന്റ് കിച്ചൺ ഗാർഡൻ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് അനായാസം കസ്റ്റമർക്ക് സ്വന്തമായി ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ. ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം വീലുകളോട് കൂടിയ മോഡലുകളും ലഭ്യമാണ്. ദ്രവരൂപത്തിലുള്ള വളം സ്വയം ചെടികളിൽ എത്താൻ വേണ്ട സംവിധാനം ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. തീർന്നില്ല വിശേഷങ്ങൾ. പച്ചക്കറി ഗ്രോ ബാഗുകൾക്ക് പകരം പ്ലാസ്റ്റിക് ചട്ടിയിൽ പൂച്ചെടികൾ വെക്കാൻ കഴിയുന്ന പോട്ട് സപ്പോർട്ടർ ഇതിനെ ഒരു അടുക്കള പൂന്തോട്ടമാക്കി മാറ്റുന്നു. പൈപ്പ് കണക്ഷൻ ലഭിക്കാത്ത സ്ഥലങ്ങളിൽ റെഡിമെയ്ഡ് വാട്ടർ ടാങ്കുകൾ ഘടിപ്പിക്കാനുള്ള സൗകര്യവും എല്ലാ മോഡലുകളിലുമുണ്ട്. എല്ലാവരിലുമുള്ള കൃഷിക്കാരനെ ഉണർത്തി എല്ലായിടത്തും കൃഷി സാധ്യമാക്കുക എന്നതാണ് ഗ്രീൻ കൈരളിയുടെ ലക്ഷ്യമെന്നാണ് സാരഥികളായ PA സഞ്ജയും ടോണി തോമസും പറയുന്നത്. ഭൂമി എല്ലാത്തരം ഹരിത സസ്യങ്ങളും ധാന്യങ്ങളും മുളപ്പിക്കുന്നതിന് ദൈവമായ കർത്താവ് അരുളി ചെയ്ത കൽപ്പന പ്രകാരം എല്ലാ വീടുകളിലും കൃഷി വ്യാപിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഒരു ആശയം. കൃഷി ദൈവികമാണ്. അതുകൊണ്ട് തന്നെ റെഡിമെയ്ഡ് അടുക്കളത്തോട്ടം അല്ലെങ്കിൽ ഇൻ്റലിജൻറ്റ് കിച്ചൺ ഗാർഡൻ ഇത് നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും എല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഒരു റെഡിമെയ്ഡ് അടുക്കളത്തോട്ടമാണ് ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്വന്തം ഫാമിൽ നിന്ന് ലഭിക്കുന്ന ഗോമൂത്രം, ബയോഗ്യാസ് സ്ലറി, ജീവാമൃതം തുടങ്ങിയ ദ്രവരൂപത്തിലുള്ള യഥാർത്ഥ ജൈവവളങ്ങൾ അത്യാധുനിക രീതിയിൽ പാക്ക് ചെയ്ത് വിതരണക്കാരിലൂടെയും നേരിട്ടും ഗ്രീൻ കൈരളി വിപണിയിലെത്തിക്കുന്നുണ്ട്. ഇനി നീണ്ടു നിൽക്കുന്ന കനത്ത മഴയിൽ കൃഷി എങ്ങനെ സാധ്യമാണെന്നാണോ? ഇതിന് പരിഹാരമാകുകയാണ് ഗ്രീൻ കൈരളിയുടെ റെഡിമെയ്ഡ് മഴമറ. ഉറപ്പിച്ചു വെച്ച പതിവ് മഴമറകളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടു നടക്കാവുന്നതും മാറ്റി സ്ഥാപിക്കാവുന്നതുമാണ് ഇവർ ഡിസൈൻ ചെയ്ത ഈ റെഡിമെയ്ഡ് മഴമറ. പൗഡർ കോട്ട് ചെയ്ത അലൂമിനിയം GI ട്യൂബുകളും സ്വന്തമായി നിർമ്മിച്ച പ്ലാസ്റ്റിക് ഡൈകളും ഉപയോഗിച്ചാണ് ഇവയുടെ നിർമ്മാണം എന്നതിനാൽ ഗുണമേന്മയ്ക്കൊപ്പം ഭാരക്കുറവും ഉൽപ്പന്നത്തെ സ്വീകാര്യമാക്കുന്നു. GST കൂടാതെ 4,900 രൂപ മുതൽ 17,900 രൂപ വരെ വിലയിൽ 4 മോഡലുകളിൽ ഇന്റലിജന്റ് കിച്ചൺ ഗാർഡൻ ലഭ്യമാണ്. 6,500 രൂപയാണ് മഴമറയ്ക്ക് വില. കൊറിയർ മുഖേന ഇന്ത്യയിൽ എല്ലായിടത്തും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇൻസ്റ്റലേഷൻ മാനുവലിന്റെ സഹായത്താൽ ഉപഭോക്താവിന് സ്വന്തമായി അനായാസം ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ. എല്ലാവർക്കും കൃഷി സാധ്യമാക്കുന്ന ഈ റെഡിമെയ്ഡ് അടുക്കളത്തോട്ടം നമ്മുടെ പച്ചക്കറി കൃഷിയിലുള്ള സ്വയം പര്യാപ്തതയ്ക്കും ഭക്ഷ്യസുരക്ഷയ്ക്കും ഒരു മുതൽക്കൂട്ടാകുമെന്ന് തീർച്ചയാണ്.